ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു അടിപൊളി ചിപ്സിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഇനി ചിപ്സ് വാങ്ങി നമുക്ക് കടയിലൊന്നും പോകേണ്ട ആവശ്യമില്ല. നമ്മൾ മക്കൾ ആവശ്യപ്പെടുമ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. നല്ല മൂത്ത നേന്ത്രക്കായ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ വീട്ടിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്നുള്ളൂ. 2 മിനിറ്റ് സമയമേ ആവശ്യമായിട്ടുള്ളൂ. നേന്ത്രക്കായ തൊലിയൊക്കെ കളഞ്ഞ് നല്ല വൃത്തിയാക്കി എടുക്കുക. എന്നിട്ടത് മഞ്ഞൾപ്പൊടി കുറച്ച് വെള്ളത്തിൽ കലക്കി ആ വെള്ളത്തിലിട്ട് വെക്കുക. കറ അടക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യണത്. അല്ലെങ്കിൽ കായ കറുത്ത് പോവും. അതില്ലാതിരിക്കാൻ വേണ്ടി നമ്മൾ മഞ്ഞൾപ്പൊടി കലക്കിയ വെള്ളത്തിൽ കുറച്ച് നേരം ഇട്ട് വെക്കുക. അതിന് ശേഷം നല്ലപോലെ നൈസായിട്ട് അരിഞ്ഞെടുക്കുക. എത്രത്തോളം നൈസാക്കാൻ പറ്റും അത്രത്തോളം നൈസായിട്ട് നല്ല കനം കുറച്ച് അരിഞ്ഞെടുക്കുക. കായ അരിയുമ്പോൾ കട്ടി കൂടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ക്രിസ്പി ആവാൻ കുറച്ച് പണിയേക്കാരം. അതുകൊണ്ട് നല്ല നൈസായി തന്നെ അരിഞ്ഞെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. നല്ല ചൂടായ എണ്ണയിലേക്ക് നമുക്ക് കുറേശ്ശെ ഇട്ട് വറുത്ത് കോരാം. ഒന്നിച്ചിട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒക്കെപ്പാടെ കട്ട പിടിച്ച് ഉള്ളു വേവാതെ ആവും, കട്ട പിടിച്ചിരിക്കുക. അപ്പോൾ കുറേശ്ശെ ആയിട്ടിട്ട് വറുത്ത് എടുക്കുകയാണ് നല്ലത്. കനം കുറച്ച് അരിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് വറുത്തെടുക്കാൻ പറ്റും. ഇതൊന്ന് വറവായി വരുന്ന സമയത്ത് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കലക്കി ഇതിലേക്ക് തെളിച്ച് കൊടുക്കണം. ഇതിലേക്ക് ആവശ്യമായ ഉപ്പും കളറിന് വേണ്ടിയിട്ടുള്ള മഞ്ഞൾപ്പൊടിയാണ്. അതൊന്നും ഇങ്ങോട്ട് വറുത്ത് വരണം, എന്നിട്ട് ഇത് ഒഴിച്ചു കൊടുക്കാൻ പറ്റുകയുള്ളൂ. നമ്മൾ കയ്യിൽ കൊണ്ടൊക്കെ ഇങ്ങനെ ഇളക്കുമ്പോൾ ഒരു ചെറിയ സൗണ്ട് വരും. അതാണ് അതിൻ്റെ മൂപ്പിൻ്റെ പാകം. ആ സമയത്താണ് നമ്മൾ മഞ്ഞൾപ്പൊടിയുടെ വെള്ളം അതിലേക്ക് തെളിച്ച് കൊടുക്കുക. അതിന് ശേഷം ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ട് കുറച്ച് നേരം കത്തിച്ചതിന് ശേഷം നമുക്ക് കോരിയെടുക്കുകയും ചെയ്യാം. ഇത്രയേ ഉള്ളൂ ചിപ്സിൻ്റെ റെസിപ്പി. എല്ലാവർക്കും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. നമ്മുടെ മക്കളൊക്കെ സ്കൂളിട്ട് വരുമ്പോഴത്തേനും നമുക്ക് ഫ്രഷ് ആയിട്ട് ചിപ്സ് അവർക്ക് ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ഇങ്ങനെ ചിപ്സൊക്കെ നമ്മൾ മക്കൾക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർക്ക് യാതൊരു കെമിക്കൽസും ഇല്ലാതെ നല്ല ഫ്രഷ് ചിപ്സ് കഴിക്കുകയും ചെയ്യുക. വളരെ കോസ്റ്റും കുറവാണ്. നമ്മുടെ വീട്ടിൽ പച്ചക്കായൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഒരു 2 മിനിറ്റ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇത് കുറേ ഉണ്ടാക്കി നമുക്ക് സൂക്ഷിച്ച് വെച്ചാൽ കേടുവരികയോ ഒന്നും ചെയ്യൂല. എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. ഇങ്ങനെ ചിപ്സ് ഉണ്ടാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ